ഒരു ആഗ്രഹമുണ്ട് ബ്രോ, ഒരു ചെറിയൊരു ആഗ്രഹം. അപ്പൊ സാധിച്ചു തരുമെന്ന് എനിക്ക് അറിയില്ല. കൂടെ ഉള്ളവരൊക്കെ എല്ലാവരുടെ കയ്യിലും നല്ല എണ്ണുകളൊക്കെ ഉണ്ടായിട്ട് ഒരു ആഗ്രഹം, എന്തെങ്കിലും പറ്റുവാണെങ്കിൽ ഒരു എംപർ എടുക്കണം, ഗ്ലേസിയർ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യണമെന്ന്, അത്രയ്ക്ക് നല്ല ആഗ്രഹം. പൈസ ഒപ്പിച്ചിട്ട് വരുമ്പോഴത്തേക്കും ബ്രോ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം ബ്രോ, ഒന്ന് കാസ്ട്രോയെ അടുത്തുനിന്ന് എത്തിക്കാൻ. കാരണം എന്റെ ഭയങ്കര ആഗ്രഹം കാസ്ട്രോയുടെ കൂടെ ലോബിയിൽ നിന്ന് അവന് ഓരോ തമാശയൊക്കെ പറഞ്ഞ് അവന്റെ കൂടെ നിന്നിട്ട് എന്റെ ജസ്റ്റ് ഒരു ലെവലെങ്കിലും അപ്ഗ്രേഡ് ചെയ്യാനും പറ്റി മതി. ഹലോ മച്ചന്മാരെ, പോച്ചിങ് വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഒന്നര മാസം മുമ്പ് ഒരു മച്ചാൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ചാനലോട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഹായ് പച്ചിങ് ബ്രോ, താങ്ക്സ് ബ്രോ. എന്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാ ബ്രോ ബ്രോയെ കോൺടാക്ട് ചെയ്യാൻ. താങ്ക്സ് ബ്രോ. എന്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാ ബ്രോയെ കോൺടാക്ട് ചെയ്യാൻ കിട്ടിയത്. താങ്ക്സ് ഉണ്ട് ബ്രോ ജോബിയിലേക്ക് വിളിച്ചതിന്. സൗദിയിലാണ് ബ്രോ ഞാൻ ജോലി ചെയ്യുന്ന, സൗദിയിലാണ്. നമ്മള് മാത്രമല്ല, എന്റെ കൂടെ ഉള്ള കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. ബ്രോയുടെ കൂടെ കയറി നിൽക്കുന്നത് കാണാൻ വേണ്ടിയിരിക്കുന്നത്. കാസ്ട്രോയുടെ വീഡിയോ ഒക്കെ കാണാറുണ്ട്. എനിക്കും കാസ്ട്രോ അടിപൊളിയാണ്, ഭയങ്കര ഇഷ്ടമാണ് കാസ്ട്രോ, സൈക്കോ എല്ലാരെയും. കാരണം നമ്മളെ ഈ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഫുള്ള് ജോലിയല്ലേ, നമ്മളൊക്കെ ഡ്രൈവർമാരല്ലേ സൗദിയിലായിരുന്നു, പ്രവാസികളായിട്ട് വരുന്നല്ലേ, നമ്മളൊക്കെ ഡ്രൈവർമാരാണ് നമ്മള്. അപ്പൊ നമ്മള് വരുമ്പോഴത്തേക്കും നമുക്ക് ഫ്രീ ടൈം കിട്ടുമ്പോഴത്തേക്കും ഒന്ന് ടെൻഷനൊക്കെ ഒന്ന് ഫ്രീ ആവാനും സൗദികളുടെ ബഹളമൊക്കെ കേട്ടിട്ട് പറയാൻ പറ്റില്ല ബ്രോ. രാത്രിയൊക്കെ ആയിരിക്കും വിളിക്കുന്നത്, രാത്രി കിടന്ന് ഉറങ്ങുമ്പോഴേക്കേ. അപ്പൊ ആ സിറ്റുവേഷനിലൊക്കെ പിന്നെ ഉറക്കം വരുത്തില്ല, പിന്നെ ഇരുന്ന് കാസ്ട്രോയുടെ വീഡിയോ കാണും, സൈക്കോടെ കളി കാണും, സ്പൈക്കൂട്ടനില്ലേ അവന്റെ എല്ലാരെയും മരൊക്കെ കളിയാനൊക്കെ തന്നെ ഓടിയാൻ സാറുണ്ട്. അത് പ്രവാസികൾ എല്ലാരും കൂടെ ചേർന്നൊരു ക്ലാൻ തുടങ്ങി ബ്രോ. നമ്മളെല്ലാരും പ്രവാസികള്, ഒരു എട്ടുപേര് പ്രവാസികളുണ്ട്. നമ്മള് ചേർന്നിട്ടൊരു ക്ലാൻ തുടങ്ങി. നാട്ടിൽ നിന്ന് കുറച്ച് പിള്ളേരൊക്കെ വരും ലൈനപ്പ് കളിക്കാൻ വേണ്ടിട്ട്. കളിക്കാനൊക്കെ പോകുമ്പോഴത്തേക്കും കളി റൂം കളിക്കാൻ നമുക്കൊണ്ട് പറ്റത്തില്ലേ, ജോലിയുടെ ബുദ്ധിമുട്ട് കാരണം എപ്പോഴാണ് വിളിക്കുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ, അങ്ങനെ ഉള്ള ബുദ്ധിമുട്ട്. എന്റെ ഒരു ആഗ്രഹമുണ്ട് ബ്രോ, ഒരു ചെറിയൊരു ആഗ്രഹം. ഇപ്പൊ സാധിച്ചു തരുമെന്ന് എനിക്ക് അറിയില്ല. എന്റെ ഒരു ഗ്ലേസിയർ ഇല്ല, ഞാനിപ്പോ സീസൺ 2 മുതൽ കളി തുടങ്ങിയതാ. പിന്നെ കൂടെ ഉള്ളവരൊക്കെ എല്ലാവരുടെ കയ്യിലും നല്ല എണ്ണുകളൊക്കെ ഉണ്ടായിട്ട് ഒരു ആഗ്രഹം, എന്തെങ്കിലും പറ്റുവാണെങ്കിൽ ഒരു എംപർ എടുക്കണം, ഗ്ലേസിയർ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യണമെന്ന്, അത്രയ്ക്ക് നല്ല ആഗ്രഹം. പൈസയുടെ കാര്യമൊക്കെ നോക്കണം, കൂട്ടുകാരന്മാരൊക്കെ അല്ലേ, കടം മേടിക്കാനും എന്തെങ്കിലും വഴികൾ നോക്കാം. നമ്മളൊക്കെ ഡ്രൈവർമാരല്ലേ, എല്ലാവർക്കും സാധാ ബേസിക് ശമ്പളം തന്നെയാണ് ഉള്ളത്. പിന്നെ ബ്രോ ഒരു ആഗ്രഹമുണ്ട് ബ്രോ, സാധിച്ചോ എന്നെങ്കിലും എൻ്റെ ഒരു M4 ഗ്ലേസിയർ കിട്ടുവാണെങ്കിൽ എനിക്കത് ഒന്ന് അപ്ഗ്രേഡ് ചെയ്യണം, ഒരു കാസ്ട്രോയുടെ കൂടെ. എത്ര ലെവലെങ്കിലും പൈസ ഞാൻ ഒപ്പിക്കും എന്തായാലും. ഒന്ന് പൈസ ഒപ്പിച്ചിട്ട് വരുമ്പോഴത്തേക്കും ബ്രോ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം ബ്രോ, ഒന്ന് കാസ്ട്രോയെ അടുത്തുനിന്ന് എത്തിക്കാൻ. കാരണം എൻ്റെ ഭയങ്കര ആഗ്രഹം കാസ്ട്രോയുടെ കൂടെ ലോബിയിൽ നിന്ന് അവനും ഓരോ തമാശയൊക്കെ പറഞ്ഞ് അവന്റെ കൂടെ നിന്നിട്ട് എന്റെ M4 ജസ്റ്റ് ഒരു ലെവലെങ്കിലും അപ്ഗ്രേഡ് ചെയ്യാനും പറ്റി മതി. അപ്പൊ മച്ചന്മാരെ, നിങ്ങൾ കേട്ടില്ലേ നമ്മുടെ മച്ചാന്റെ ഒരു ആഗ്രഹവും കാര്യങ്ങളൊക്കെ. ഈ ഒരു കാര്യം എന്നോട് ഒന്നര മാസം മുമ്പ് വന്ന് പറഞ്ഞിട്ട് പോയ കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചത് ചുമ്മാ എന്നോട് വന്ന് പറഞ്ഞിട്ട് പോയതായിരിക്കും, ഇനിയും പുള്ളിക്കാരൻ വരത്തില്ലായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പോയ കാര്യം. ഏകദേശം ഒരു മാസം കൊണ്ട് പുള്ളിക്കാരൻ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് ഒരു UC പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ കഷ്ടപ്പെട്ടു. അതോടൊപ്പം തന്നെ ഈ പുള്ളിക്കാരൻ്റെ ക്ലാനിലുള്ള കുറേ പേര് പുള്ളിക്കാരന് വേണ്ടി സപ്പോർട്ട് ചെയ്തു. അപ്പം ആ ഒരു കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് UC ഒക്കെ പർച്ചേസ് ചെയ്തതിന് ശേഷം എന്നെ കോൺടാക്ട് ചെയ്തു, മച്ചനെ എനിക്ക് എങ്ങനെയെങ്കിലും കാസ്ട്രോയിലൂടെ കയറണം എന്നുള്ള ആഗ്രഹം നമുക്ക് ഇന്നലെ അത് സാധിച്ചെടുക്കാൻ കഴിഞ്ഞു. അപ്പം നമ്മുടെ എക്സിനോസ് ത്രൂ കോൺടാക്ട് ചെയ്ത് നമ്മുടെ കാസ്ട്രോ നമ്മുടെ ലോബി വന്നിരിക്കുകയാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സംസാരിച്ച് ചെയ്തൊരു കൊതി കാത്തിരിക്കാൻ വഴി എത്ര നാള് കാത്തിരിക്കാം, പെട്ടെന്ന് ചെയ്യുക.
പച്ചിങ്കറോ ഒരുപാട് താങ്ക്സ് ഉണ്ട് പച്ചിങ്കറോ, കാരണം ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നെ, ഞാൻ ഇങ്ങനെ സംഗതി നടക്കുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല ബ്രോ. ഒരുപാട് താങ്ക്സ് ഉണ്ട് ബ്രോ, കാരണം അതുപോലെ എക്സിനോസ് ബ്രോയ്ക്കും ഒരുപാട് താങ്ക്സ് ഉണ്ട്. ഞാൻ കാരണം ബ്രോ അടുത്ത് ജസ്റ്റ് ഞാൻ കരുതി ബ്രോ സത്യം പറഞ്ഞാൽ മറന്നുപോയെന്ന് വിചാരിച്ചൊരു കാര്യമാണ് കേട്ടോ, കാരണം എൻ്റെ ഒരു സ്വപ്നം ലേസിയർ M4 ലെവൽ 2 എങ്കിലും ആക്കണമെന്ന് വിചാരിച്ചതാ, ഇന്നിപ്പോ മാക്സ് ആക്കാൻ പറ്റി. ഒരുപാട് താങ്ക്സ് ഉണ്ട് ബ്രോ, നല്ല കഷ്ടപ്പെട്ടു ബ്രോ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്റെ ക്ലാനിലുള്ള എല്ലാ ചങ്കുകളെടുത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ട് പൈസ ഉള്ള രീതിയിലൊന്നും സപ്പോർട്ട് ചെയ്യണേ ബ്രോ. പിന്നെ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നൈറ്റ് വർക്കിന് പോയി തുടങ്ങി, അങ്ങനെ പിന്നെ കുറച്ച് പൈസ അതിൽ നിന്ന് കിട്ടി, അങ്ങനെയാണ് നമ്മളെ സ്വപ്നം നടക്കാൻ പറ്റിയത് ഫൈനലി. ഒരുപാട് താങ്ക്സ് ഉണ്ട് ബ്രോ. അതുപോലെ കർമ്മ ബ്രോ ഉണ്ട്, നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കർമ്മ ബ്രോ, എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേരുണ്ടായിരുന്നു, എല്ലാവർക്കും ഒരുപാട് മനസ്സിൽ തൊട്ടിട്ടുള്ള താങ്ക്സ് ആണ് ഗൈസ്, എല്ലാവർക്കും താങ്ക്സ് ഉണ്ട്. അത്രയ്ക്ക് കഷ്ടപ്പാടുണ്ടായിരുന്നു ഗോട്ട് ഡെഡ് ബോഡി, അതുപോലെ ഗോട്ടിന്റെ ഇറ്റ്യൂസ് കൂട്ടാൻ, അതുപോലെ നമ്മുടെ കൾബ്രോ, എല്ലാവർക്കും താങ്ക്സ് ഉണ്ട് ഗൈസ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് ഞാൻ M4 ഗ്ലാസ് ഗ്ലേസിയർ മാക്സ് ആക്കാൻ പറ്റി. അതും ഫോണിൽ മാത്രം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന കാസ്ട്രോയുടെ അടുത്ത് തൊട്ടടുത്ത് നിന്നിട്ടാണ് ചെയ്യാൻ പറ്റിയത്. എന്റെ സ്വപ്നമായിരുന്നു ബ്രോ കാസ്ട്രോയുടെ കൂടെ തന്നെ നിന്ന് ചെയ്യണമെന്ന്. ഞാൻ അതിനു വേണ്ടിയിട്ട് ഒരു മാസത്തോളം ഞാൻ കാത്തിരുന്നു, പൈസ കാര്യങ്ങളൊക്കെ എല്ലാം റെഡിയാക്കി റെഡിയാക്കി ഒരു മാസത്തോളം ഞാൻ കാത്തിരുന്നു ഒന്ന് ഒന്ന് ശരിയായി കിട്ടാൻ വേണ്ടിയിട്ട്. ഒരുപാട് താങ്ക്സ് ഉണ്ട് ബ്രോ, ലവ് യു ബ്രോ, ഒരുപാട് ലവ് യു കാര്യം. കാരണം കഷ്ടപ്പെട്ടാലും ഒരു ദിവസം അതിന് റിസൾട്ട് ഉണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലായി ബ്രോ. കാരണം ഗ്ലേസിയർ അപ്ഗ്രേഡ് മാക്സ് ആക്കി, അതുപോലെ തന്നെ ഗ്ലോബൽ ലിസ്റ്റിൽ നമ്മളെ പ്ലാൻ റാങ്കിങ് 160 വരെ കൊണ്ടെത്തിക്കാൻ കഴിഞ്ഞു. അത്രത്തോളം കഷ്ടപ്പാടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരിക്കലും പറ്റും ബ്രോ, കാരണം അതിൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായൊരു കാര്യമാണ്.